അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ വന്നിക്കണത് ഒരു സ്ലൈമിൻ്റെ പരിപാടിയും കൊണ്ടാണേ. നമ്മൾ ഈ ദുനിയാവിന്ന് സ്ലൈം നേരിട്ട് കണ്ടിട്ടുമില്ല, തൊട്ടിട്ടുമില്ല, പിടിച്ച് വലിച്ചു നോക്കിയിട്ടുമില്ല. അപ്പോൾ നിങ്ങളൊക്കെ ചോദിച്ചു, പിന്നെ എന്തിനാ നിങ്ങളിത് ഉണ്ടാക്കാൻ നിന്നൂന്ന്. നമ്മളെ കുറേ കൂട്ടുകാർ കമൻ്റ് ഇട്ടീന്ന്, താത്ത നിങ്ങൾ ഈ സ്ലൈം ഒന്ന് ഉണ്ടാക്കി കാട്ടിത്തരുമോ? അപ്പം നമ്മൾക്കും തന്നെ അതൊന്ന് ഉണ്ടാക്കി പഠിച്ചാനൊരു മോഹം. എന്നാ പിന്നെ അത് നിങ്ങൾക്കൊന്ന് കാട്ടിത്തരാലോ. കേടെന്നാലും നിങ്ങൾക്ക് നമ്മൾ കാട്ടിത്തരും, നന്നായാലും നിങ്ങൾക്ക് കാട്ടിത്തരും എന്ന നിലക്ക് പുതിയാപ്പിള കാക്കാനോട് ഒരു മഞ്ഞപ്പശ ഞാൻ കൊണ്ടിരിച്ച്. എന്നിട്ട് നമ്മൾ ഉണ്ടാക്കി നോക്കിയതാണ്. അപ്പോൾ പുതിയാപ്പിള കാക്ക മഞ്ഞപ്പശ കൊണ്ടു തന്നപ്പോൾ തന്നെ പറഞ്ഞ്, ഇജ്ജ് ബൈക്കാത്ത പണിക്ക് നിൽക്കണ്ടാന്ന്. അത് കുട്ടികൾക്ക് സ്കൂളത്തെ പേപ്പർ കഷ്ണം ഒട്ടിക്കാൻ കൊടുത്താൽ അനക്കത് കിട്ടുന്നു. അപ്പം നമ്മൾ എന്ത് പറഞ്ഞ്, കുട്ടികൾക്ക് ഒട്ടിക്കാൻ കൊടുത്താൽ നമുക്ക് സ്ലൈം ഉണ്ടാക്കാൻ പഠിയാ. ഏത് സാധനവും ഉണ്ടാക്കി നോക്കിയാലല്ലേ പഠിയൂ. ഇതൊന്നും എഴുതി പഠിച്ചിട പരിപാടിയല്ലല്ലോ. അപ്പം എന്തായാലും മണ്ടില്ല മനസ്സാ, നമ്മളിതൊന്ന് ഉണ്ടാക്കി നോക്കട്ടെ എന്ന് പറഞ്ഞ്. പിന്നെ നല്ല മൊഞ്ചിൽ സ്ലൈം ഉണ്ടാക്കുന്ന താത്താർക്കൊക്കെ ഇത് കണ്ട് കണ്ട് ചിറി വരുന്നുണ്ടാവും. പൊന്നാരന്യാളെ, നിങ്ങൾ നമ്മളോടൊന്ന് ക്ഷമിച്ചോളിട്ടാ. എന്നാ പിന്നെ നമ്മക്ക് പരിപാടി അങ്ങോട്ട് തുടങ്ങിയാലോ. സ്ലൈം ഉണ്ടാക്കാനും വേണ്ടി നമ്മൾ ഒരു മഞ്ഞപ്പശ എടുത്തിക്കണം കേട്ടോ. അപ്പോൾ നമ്മളെ ആദ്യത്തെ പരിപാടി എന്ന് പറയുന്നത് പശക്കുപ്പി പൊട്ടിച്ച് കാണ്ട് ഒരു കുണ്ടൻ പാത്രത്തേക്ക് എടുക്കണം. ആദ്യമായിട്ട് ഉണ്ടാക്കുന്നതിനനുസരിച്ച് നമ്മൾ മഞ്ഞപ്പശ നല്ല ഉസാറായിട്ട് വെള്ളം കൂട്ടി ഇളക്കി എടുത്തിക്കണം കേട്ടാ. നമ്മൾ ഇതന്നെ കൊളാവെന്ന് കരുതിയെന്ന്, പക്ഷെ എന്തോ ഒരു ഭാഗ്യത്തിന് ഉസാറിൽ നമ്മൾ ഇളക്കിയെടുത്ത് വെച്ചേക്കണേ. ഇപ്പം നമ്മളെ കൂട്ടുകാരിൽ ആർക്കെങ്കിലും തോന്നുന്നുണ്ടാവും, താത്ത എന്തിനാ നിങ്ങൾ ബൈക്കാത്ത പണിക്ക് നിൽക്കണേ, എന്തിനാ ഇത്രയും സാധനം കേടെടുത്തണേന്ന്. പൊന്നാര മക്കളെ, എന്ത് സംഗതി നമ്മൾ ചെയ്ത് നോക്കിയാലല്ലേ പടിയുള്ളൂ. ഏതും ഒറ്റയടിക്ക് ആദ്യ വട്ടം തന്നെ ഇങ്ങോട്ട് നന്നായിക്കൊള്ളണമെന്നില്ലല്ലോ. അപ്പോൾ ഒന്ന് ചെയ്തു നോക്കിയാൽ എന്ത് സംഗതി പടിയുള്ളൂ. ആ നിലക്കാണ് നമ്മൾ ഈ പരിപാടിക്ക് നിന്നിക്കണ കേട്ടാ. പിന്നെ യൂട്യൂബിലൊക്കെ ഉണ്ടല്ലോ ഇതിങ്ങനെ കാട്ടിക്കാണ്ട് ഇങ്ങനെ കളിച്ചിരിക്കണേ. അതൊക്കെ തന്നെ ഇങ്ങനെ കാണുമ്പോൾ ഇഞ്ച മനസ്സിലുണ്ടായിരുന്നു, എന്താ അപ്പം ഇത് സംഭവം. ഈ മഞ്ഞപ്പശിയിൽ അപ്പസോഡ ഇട്ടുകാണ്ടാണല്ലോ അപ്പം ഇത് പരിപാടി. അപ്പം ഇത് രസം ഉണ്ടാകുമോ? ഇച്ച അത് ഉണ്ടാക്കി നോക്കണമെന്ന് ആദ്യം തന്നെ മനസ്സിലൊരാഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മളെ കൂട്ടുകാർ കമൻറ്റിലും പറഞ്ഞപ്പോൾ എന്നാൽ പിന്നെ നമുക്കതൊരു വീഡിയോ ആക്കുകയും ചെയ്ത് നമുക്കത് പടിയും ചെയ്യാലോ എന്ന് കരുതിക്കണ്ട് തന്നെയാണ് നിന്നിക്കണത്. പുതിയാപ്പിളക്കാക്ക് സിറ്റ് ഔട്ടിൽ കുറച്ചൊക്കെ ഇങ്ങനെ കുത്തിർക്കും. ഇങ്ങോട്ട് ഇങ്ങനെ ഉണ്ടാക്കി വെക്കുമ്പോൾ പിന്നെ കൂടി വന്നുകാണ്ട് പാളി വെക്കും. എന്നിട്ട് നമ്മളൊന്നിങ്ങനെ കളിയാക്കിയ മാരിക്ക് ചിറിയും ചിരിച്ചിട്ട് അങ്ങനെ പോവിട്ടാ. നമ്മളതൊന്നും കാര്യമാക്കാതെ ഈ പരിപാടി ഇങ്ങനെ എടുത്തുകാണ്ട് തന്നെയാണ്. ഇനിയിപ്പോൾ നന്നായി ഇളക്കി കഴിഞ്ഞാലേ ഒരു നുള്ള് അപ്പസോഡ ദീക്കണ്ടിട്ട് കൊടുക്കണം. ഒരു നുള്ള് ഇടാൻ പാടുള്ളൂ കേട്ടാ. പിന്നെ ഇതൊരു സ്പൂൺ കൊണ്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കണം. പണ്ടത്തെ കാലത്തൊന്നും ഇമാതിരി സാധനങ്ങൾ നമ്മളാരും കണ്ടിട്ടുണ്ടാവില്ല. ഇപ്പോൾ യൂട്യൂബിലൊക്കെ കുട്ടികളും വലിയവരൊക്കെ ഇതുകൊണ്ട് ഇങ്ങനെ കളിക്കല്ലേ. അത് കാണുമ്പോൾ തന്നെ നമ്മളെ മനസ്സിൽ പൂതി ഉണ്ടായിരുന്നു ഈ സ്ലൈം ഒന്ന് നേരിട്ട് കാണാൻ. പിന്നെ ഈ ഒരു സംഭവം ഫാൻസി കടയിൽ നിന്നൊക്കെ വാങ്ങാൻ കിട്ടുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നണത്. എന്തായാലും നമ്മളെ മലപ്പുറം ഭാഗത്ത് ഇത് ഉണ്ടാക്കണവർ വളരെ കുറവാണ്. നമ്മളെ ഭാഗത്ത് തീരെ ഇല്ല കേട്ടോ. ഇനി ഉണ്ടാക്കണവരുണ്ടാണാവോ, ഇച്ച് പൊടിയാറില്ല. അപ്പോൾ എന്തായാലും ഈ അപ്പസോഡ നന്നായിട്ട് ഇളക്കിയെടുത്തേക്കണേ. അപ്പോൾ കുറേ നമ്മളിങ്ങനെയൊക്കെ കാട്ടിക്കൂട്ടിക്കണേ. ഇത്രക്കൊക്കെ മതി. പിന്നെ സ്ലൈം ഉണ്ടാക്കാൻ നിൽക്കുമ്പോൾ ഒരു കുടത്തിൽ കുറച്ച് ചൂടുള്ള വെള്ളം കൊടന്നേക്കണം കേട്ടാ. ഇതിപ്പോൾ എന്തിനാന്ന് വെച്ചാൽ ഇതിന് പ്രത്യേകം വേണ്ട ഒന്നാണ് ബോറക്സ്. ഇതുണ്ടെങ്കിൽ ഈ പരിപാടിക്ക് നിൽക്കാൻ പറ്റുള്ളൂ. ഇത് ഈ വളപ്പിടിന്നൊക്കെയാണ് കിട്ടൽ. പുതിയാപ്പിളക്കാർക്ക് കുറേ നടന്നിട്ട് എവിടുന്നൊക്കെ പോയി ഏതായാലും ഈ ബോറക്സ് ഒപ്പിച്ച് കൊടുന്ന് നിൽക്കണേ. ഇനി നമ്മൾ ഈ ബോറക്സ് ഒരു നുള്ള് ഈ പാത്രത്തേക്ക് ഇട്ടിട്ട് ഈ ചെറിയ ചൂടുള്ള വെള്ളം ഒഴിച്ച് കജ്ജെടുക്കാതെ ഇളക്കി കൊടുക്കണം. നല്ലോണം കജ്ജെടുക്കാതെ ഇങ്ങനെ ഇളക്കി അലീപ്പിക്കണം. ഇനി നമ്മൾ ഇതിൽ നിന്ന് ഒരു കുഞ്ഞ് സ്പൂണ് ബോറക്സ് വെള്ളം ഈ പശിക്ക് ഒഴിച്ച് കൊടുത്തുകാണ്ട് കജ്ജെടുക്കാതെ ഇളക്കണം. നല്ലോണം ഇളക്കണം. ഇത് ഉണ്ടാക്കാനൊന്നും വലിയ പണിയൊന്നും ഇല്ലേ. അപ്പോൾ നമ്മളെ കൊണ്ട് ബേക്കണമാർക്കൊക്കെയാണ് നമ്മൾ കാട്ടുന്നത്. ഏതായാലും ഇളക്കി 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 ഇത് ശരിയായ കോലൊക്കെയാണ്.
അപ്പം എന്തായാലും ഇങ്ങനെ കാണുമ്പോൾ നല്ല രസമൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ ഈ ഒരു സംഭവത്തിൻ്റെ പേര് നല്ലോണമാണ്. കുഴപ്പമില്ലാത്തൊരു രസമുണ്ട്. പക്ഷെ നമുക്ക് വല്ലാതെ അങ്ങോട്ട് പിടിച്ചിട്ടൊന്നും ഇല്ല കേട്ടോ. അതുകൊണ്ട് തന്നെ നല്ല രസമുണ്ട് എന്ന് പറഞ്ഞിക്കാണ്ട് അങ്ങനെ പറഞ്ഞ് പൊലിപ്പിച്ചണമൊന്നുമില്ല. പറ്റണവർക്ക് പറ്റും. എന്തായാലും ഈ സ്ലൈം ഉണ്ടാക്കുന്ന പരിപാടി ഇങ്ങനെ തന്നെയാണെന്നാണ് ഇച്ച് തോന്നണത്. ഇനിയിപ്പോൾ ഇങ്ങനെ അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളത് കമൻറ്റിൽ പറഞ്ഞു തരോണ്ടിട്ടാ. ഇച്ച് അതേപോലെ ഇനി ഉണ്ടാക്കുമ്പോൾ കാട്ടാലോ. കാര്യമായിട്ട് ഇപ്പച്ച് ഈ സ്ലൈം ഉണ്ടാക്കി വെക്കണം എന്നുള്ള ഒരാഗ്രഹമായിരുന്നു. അത് സാധിച്ച് കിട്ടിയിരിക്കണ്. കുഴപ്പമില്ലാത്തൊരു രസമൊക്കെ ഉണ്ടേനു. ആദ്യമായിട്ടല്ലേ ഇപ്പം അത് നേരിട്ട് കാണുന്നതേ. എന്തായാലും നമ്മളെ സ്ലൈം എങ്ങനെ ഉണ്ടായിരുന്നെന്ന് നമുക്ക് ഇവിടെ ഒരാളോട് ചോദിച്ചു നോക്കാട്ടാ. അതെ, എങ്ങനെ ഉണ്ടായിന്ന് മലപ്പുറം താത്താൻ്റെ സ്ലൈമൊന്നു? സൂപ്പർ സംഗതിയാ, പെർഫെക്റ്റ്. ഓക്കെ, and it is and 2 and 10 and the cone and the back. Okay. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിക്കണോന്ന് വെച്ച് പൊടിയാറില്ല. ഇഷ്ടപ്പെട്ടിക്കണെന്നുണ്ടെങ്കിൽ ഒന്നങ്ങോട്ട് ലൈക്ക് അടിച്ചോളിട്ടോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളിട്ടോ. ഇനി ഇൻഷാ അല്ലാ അടുത്തൊരു ദിവസം പുതിയൊരു വീഡിയോ ആയിട്ട് വരണ്ട്. അതുവരേക്കും എല്ലാവരോടും അസ്സലാമു അലൈക്കും.